Tata எப்படி வாயல் மீனா? Tata எப்படி வாயல் மீனா? ചേർന്നിട്ട് നിന്നിട്ടുണ്ട് இப்படி തിരുമ്പിട്ട് எப்படி அப்பா சொல்லுவா எப்படி உர்ரா சொல்லுவாய் எப்படி சொல்லுவாய் கை தூக்கிட்டு எப்படி சொல்லுவாய் எப்படி சொல்லுவாய் குவா குவா சொல்லு குகா குகா சொல்லு കൈ പൊക്കണം അപ്പ് അതാ ബാബാ ബ്ലാക്ക് ഷീപ്പ് ബാബാ ബാബാ ചൊല്ലു ബാബാ ബ്ലാക്ക് ഷീപ്പ് എപ്പടി ചൊല്ലുവേ കണ്ണു സ്റ്റോപ്പ് ചൊല്ലു സ്റ്റോപ്പ് എന്നെ ഒന്നുമില്ലേ കണ്ണു സ്റ്റോപ്പ് ചൊല്ലു സ്റ്റോപ്പ് സ്റ്റോപ്പ് കൈ വെച്ചിക്കണ സ്റ്റോപ്പ് സ്റ്റോപ്പ് എവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പ് ഉമ്മ പ താത്ത താത്ത പാറ്റി പാറ്റി ആ പാറ്റി ആപ്പിൾ ബനാന പപ്പായ സ്ട്രോബെറി പിന്നെ ചെറി പിന്നെ മാംഗോ പ്ലം ഗോവ പ്ലം കാർ വാൻ പൊട്ടറ്റോ പിന്നെ പംകിൻ പംകിൻ പിന്നെ ഹലോ ഹലോ ട്രെയിൻ എവിടെ പോകും ടിഡക് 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 എപ്പി പോകും മേലെ നിന്ന് ഒഴിവായി ആരമല്ല പിടിച്ചിക്കണം രണ്ട് കൈയും പിടിച്ചിക്കണം